നമസ്കാരം. കൃഷി ജാഗരൻ കൃഷി വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അഞ്ജു മോഹൻ. ഇന്നത്തെ വാർത്തകൾ: പൊതു സ്വകാര്യ മേഖല വിൻഡ് വിഭാഗത്തിലെ മികച്ച നവീകരണ ഊർജ ഉൽപാദന പദ്ധതിക്കുള്ള 2020 IFGE ഇന്ത്യൻ ഗ്രീൻ എനർജി അവാർഡ് ഗുജറാത്ത് സ്റ്റേറ്റ് ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽസ് നേടി. കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി സമ്മാനദാനം നിർവഹിച്ചു. ഈസ്റ്റ് വെസ്റ്റ് സീഡ് ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായി പരിസ്ഥിതി സൗഹൃദവും വ്യത്യസ്തവുമായ യേ ദീപാവലി സീഡ് വാലി എന്ന ആശയത്തിൻ്റെ പ്രത്യേകതരം പ്രചരണത്തിന് തുടക്കം കുറിച്ചു. ചട്ടിയിലും പൂന്തോട്ടത്തിലും നടാവുന്ന ബട്ടർനട്ട്, ബംഗാൾ മഞ്ഞ, ജമന്തി എന്നിവയുടെ വിത്തുകളുള്ള ചെറുവിളക്കു ചെട്ടികളാണ് അവർ പരിചയപ്പെടുത്തുന്നത്. രാജ്യത്ത് അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ദേശീയ ഡാറ്റാബേസ് തയ്യാറാക്കുന്നതിൻ്റെയും ഏകീകൃത തിരിച്ചറിയൽ കാർഡ് നൽകുന്നതിനായും കൊണ്ടുവന്ന ഈശ്രം രജിസ്ട്രേഷൻ കാർഡ് വിതരണം ആരംഭിച്ചു. ഈശ്രം പോർട്ടലിൽ സംസ്ഥാനത്ത് രജിസ്ട്രേഷൻ നടത്തിയവർക്കുള്ള കാർഡ് വിതരണം തിരുവനന്തപുരത്ത് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുന്ന 1 കോടിക്കടുത്ത് വരുന്ന തൊഴിലാളികളെ ഈശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യിക്കുകയാണ് സർക്കാരിൻ്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം ജില്ലയിൽ മൃഗസംരക്ഷണ മേഖലയിലുള്ള കർഷകർക്ക് വാണിജ്യ അടിസ്ഥാനത്തിൽ ആട് വളർത്തലിനെക്കുറിച്ച് പരിശീലനം നൽകുന്നു. താൽപ്പര്യമുള്ള കർഷകർ അതാത് പഞ്ചായത്തിലെ മൃഗാശുപത്രിയിൽ 10 നവംബർ മുമ്പ് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന 80 കർഷകർക്ക് പരിശീലനം നൽകും. ബേപ്പൂർ ഇൻ്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിൽ പങ്കാളികളാകാൻ താൽപ്പര്യമുള്ള വ്യക്തികളിൽ നിന്നും സംഘടനകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വാട്ടർ ഫെസ്റ്റിലെ വിവിധ ജലകായിക വിനോദങ്ങളിലും മത്സരങ്ങളിലും ഭക്ഷ്യമേളകളിലും കരകൗശല വിപണന മേളയിലും പങ്കാളികളാകാൻ താൽപ്പര്യമുള്ളവരിൽ നിന്നുമാണ് അപേക്ഷ ക്ഷണിച്ചത്. വിശദവിവരങ്ങൾ കോഴിക്കോട് .NIC.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാകും. അവസാന തീയതി 15 നവംബർ. അടൂർ പറക്കോട് അനന്തരാമപുരം മാർക്കറ്റ് നവീകരണം പരിഗണനയിലെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. അടൂർ നഗരസഭയിലെ ശ്രീമൂലം മാർക്കറ്റ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഗുണമേന്മയും ശുചിത്വവുമുള്ള മത്സ്യം ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുക, അതുവഴി മത്സ്യത്തൊഴിലാളികളുടെ വരുമാനത്തിൽ ആനുപാതികമായ വർധനവ് കൊണ്ടുവരിക, സംസ്ഥാനത്തെ മത്സ്യവിപണനം വിപുലീകരിക്കുക എന്നീ ഉദ്ദേശങ്ങളോടുകൂടി സംസ്ഥാനമൊട്ടാകെ ആധുനിക മത്സ്യമാർക്കറ്റുകൾ സ്ഥാപിച്ച് മത്സ്യവിപണന ശൃംഖല സ്ഥാപിക്കുക എന്ന ബൃഹത് പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായി കിഫ്ബി ധനസഹായത്തോടെ സംസ്ഥാനമൊട്ടാകെ 65 ആധുനിക മത്സ്യമാർക്കറ്റുകൾ സ്ഥാപിക്കുന്നതിനായി അംഗീകാരവും നൽകിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ ആധുനിക മത്സ്യമാർക്കറ്റുകൾ സ്ഥാപിക്കുന്നതിനായി 120.57 കോടി രൂപയുടെ ഭരണാനുമതി കിഫ്ബി നൽകിക്കഴിഞ്ഞു. സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കാർഷിക സർവകലാശാല സ്ഥാപനമായ വേങ്ങേരിയിലെ കാർഷിക വിജ്ഞാന വിപണന കേന്ദ്രം കർഷകർക്ക് ശാസ്ത്രീയ വാഴക്കൃഷിയിൽ പരിശീലനം നൽകുന്നു. 1 നവംബർ 10 മണി മുതൽ വേങ്ങേരിയിലെ സർവകലാശാല സെൻ്ററിലാണ് പരിശീലനം. പരിശീലനവുമായി ബന്ധപ്പെട്ട് അഗ്രികൾച്ചറൽ ക്ലിനിക്കും ഉണ്ടാകും. താല്പര്യമുള്ളവർ 04952935850 എന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്യണം. RKVY പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൃഗസംരക്ഷണ വകുപ്പ് പുതുതായി വാങ്ങിയ 3 മൊബൈൽ വെറ്റിനറി യൂണിറ്റുകളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം മൃഗസംരക്ഷണ ക്ഷീര വികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കും. 11 നവംബർ 11:00 വികാസ് ഭവൻ ക്യാമ്പസിൽ വച്ചാണ് ഫ്ളാഗ് ഓഫ് ചടങ്ങ്. പത്തനംതിട്ട, പാലക്കാട്, വയനാട് ജില്ലകൾക്കാണ് വാഹനം കൈമാറുന്നത്. കർഷകർക്ക് ആവശ്യ സമയത്ത് മൃഗചികിത്സ സേവനം അവരുടെ വീട്ടുപടിക്കൽ എത്തിക്കുന്നതിന് ഈ പദ്ധതിയിലൂടെ സാധിക്കും. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് നിലവിൽ ശ്രീലങ്കയ്ക്ക് മുകളിലും തമിഴ്നാട് തീരത്തിനും സമീപമായി സ്ഥിതി ചെയ്യുന്നു. അടുത്ത 3-4 ദിവസം പടിഞ്ഞാറ് ദിശയിലുള്ള സഞ്ചാരം തുടരാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ന്യൂനമർദ്ദ സ്വാധീന ഫലമായി കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ മഴ 3 നവംബർ വരെ തുടരാൻ സാധ്യത. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകൾ അറിയാൻ ഞങ്ങളുടെ ചാനൽ കാണുക.
നാളെ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.